ഒരു മാസം മുമ്പാണ് കാസർഗോഡ് തൃക്കരിപ്പൂർ പഞ്ചായത്തിലെ വയലോടിക്കടവിൽ നിന്ന് വലിയപറമ്പ് പഞ്ചായത്തിലെ കന്നുവീട് കടവിലേക്കുള്ള തോണി സർവീസ് നിലച്ചത്. എഞ്ചിൻ പ്രവർത്തിപ്പിക്കാൻ മണ്ണെണ്ണ കിട്ടാത്തതിനെ തുടർന്ന് കടത്തുകാരൻ കടവ് ഉപേക്ഷിച്ചു പോവുകയായിരുന്നു. ബദൽ സംവിധാനം ഒരുക്കാൻ പഞ്ചായത്ത് അധികൃതരോ ബന്ധപ്പെട്ടവരോ തയ്യാറായതുമില്ല. പ്രദേശത്തെ വിദ്യാർത്ഥികൾക്ക് സ്കൂളുകളിലെത്തണമെങ്കിൽ ഈ കടവിനെ തന്നെ ആശ്രയിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനവും തൊഴിലാളികൾക്ക് തൊഴിലും നഷ്ടപ്പെടുന്ന സ്ഥിതി വന്നതോടെയാണ് യാത്രാ ദുരിതം കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിൽ ചർച്ചയായത്. ഇതോടെയാണ് തോണി വാടകയ്ക്കെടുത്ത് കടത്ത് പുനരാരംഭിക്കാൻ കുടുംബശ്രീ പ്രവർത്തകർ രംഗത്തെത്തിയത്. കുട്ടികൾക്ക് സ്കൂൾ പോകാൻ പറ്റുന്നില്ല, എടുത്ത അധ്യാപകർക്ക് സമയത്ത് വരാൻ പറ്റുന്നില്ല. എല്ലാം കാരണം കൊണ്ട് നമ്മ കുടുംബശ്രീ അംഗങ്ങളെല്ലാം കൂടെ ഒരു മുൻകൈ എടുത്തിട്ട് തുടങ്ങി. 15 പേരടങ്ങുന്ന കുടുംബശ്രീ പ്രവർത്തകർ 3 പേരുള്ള ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് നാട്ടുകാർക്ക് സഹായഹസ്തവുമായി എത്തിയിരിക്കുന്നത്. രാവിലെ 7:30 മുതൽ വൈകിട്ട് 6:30 വരെ ഇവരുടെ സേവനം ലഭ്യമാണ്. മഴയിലും കാറ്റിലും വള്ളം ആടി ഉലയുമ്പോഴും പങ്കായമേന്തിയ ഈ വനിതകളുടെ ആത്മവിശ്വാസത്തിന് ഒട്ടും കുറവില്ല. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് മാത്രമല്ല, അടുക്കളയിൽ നിന്ന് കടവത്തുമെത്താമെന്ന് ഈ വീട്ടമ്മമാർ തെളിയിച്ചിരിക്കുകയാണ്. ഇതാകട്ടെ ഒരു നാടിനാകെ ഉപകാരപ്രദമാവുകയാണ്. തൃക്കരിപ്പൂർ കവായിക്കായിൽ നിന്നും ക്യാമറാമാൻ മുകേഷിനൊപ്പം ER രാഗേഷ്.